ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളുടെ ഇങ്ങനത്തെ ലെങ്തി വീഡിയോസ് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് തൊട്ട് നമ്മൾ ഇനിയും റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ചാനലിൽ ഇച്ചിരി ഡൗൺ ആണ്, അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കണം, മസ്റ്റ് ലൈക്ക് അടിക്കണം. മാത്രമല്ല ഈ വീഡിയോ കാണുന്നവരെല്ലാം ഒരു കമന്റ് ഇട്ടിട്ടേ പോകാവൂ, എന്നാൽ മാത്രമേ നമ്മൾ ഈ വീഡിയോ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ചെല്ലത്തുള്ളൂ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് അതെന്താണെന്ന് ചോദിച്ചാൽ ലെറ്റ്സ് ആൻഡ് ലെറ്റ്സ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇതിന്റെ വ്യത്യാസം അറിയാവുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ വരെ പറ്റും, നല്ല രീതിയിൽ. കാരണം ഇത് ഒരുപാട് പേർക്ക് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഈ അപ്പോസ്ട്രോഫി ഉള്ള ലെറ്റ്സ് എവിടെ എഴുതണം, അപ്പോസ്ട്രോഫി ഇല്ലാത്ത ലെറ്റ്സ് എവിടെ എഴുതണം. ഈ കൺഫ്യൂഷൻ ഇന്ന് ഈ വീഡിയോ കാണുന്നതോടുകൂടെ നിങ്ങൾക്ക് അങ്ങോട്ട് മാറി കിട്ടില്ല എന്റെ പുലച്ചന്മാരെ. സിമ്പിൾ അല്ലേ? അപ്പൊ നമുക്ക് ആദ്യത്തെ അങ്ങോട്ട് പഠിക്കാം. അപ്പോസ്ട്രോഫി ഉള്ള ലെറ്റ്സ്, ഈ ലെറ്റ് അപ്പോസ്ട്രോഫി എസ്, ഈ സാധനം എന്താണ് എന്ന് ചോദിച്ചാൽ ഷോർട്ട് ഫോം ആണ്. എന്ന് പറയുന്ന ഷോർട്ട് ഫോം ആണ് ഈ കിടക്കുന്ന അപ്പോസ്ട്രോഫി ഉള്ള ലെറ്റ്സ്. ഇനി ഇത് എവിടെ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു സജഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം, അല്ലെ വാ നമുക്ക് അത് ചെയ്യാം എന്നൊക്കെ പറയാനായിട്ടാണ് നമ്മൾ ഈ ലെറ്റ് അസിന്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള അപ്പോസ്ട്രോഫി ഉള്ള ലെറ്റ്സ് ഉപയോഗിക്കുന്നത്. അതിന് ഉദാഹരണം പറയുവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. വാ നമുക്ക് കഴിക്കാം. ലെറ്റ്സ് ഈറ്റ് എന്ന് പറയുന്നത് ലെറ്റ് അസ് ഈറ്റ് ആണല്ലോ. ലെറ്റ്സ് ഈറ്റ്, നമുക്ക് വാ നമുക്ക് ഈ പിള്ളേച്ചനോട് സരസ്വനോട് സംസാരിക്കാം. Let us talk to Prilachan and Sarasu. അത് തന്നെയാണ് Let's talk to Prilachan and Sarasu. കണ്ട്, അതാണ് നമ്മൾ സജഷൻസ് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് നടക്കാൻ പോകാം. Let's go for a walk. Let's go for a walk. കണ്ട്, അതാണ്. അപ്പൊ Let's go for a walk. അപ്പൊ ഇതെല്ലാം അപ്പോസ്ട്രോഫി ഉള്ള എസ് ആണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെറ്റ്സ് കൊണ്ട് പഠിക്കാം, അപ്പോസ്ട്രോഫി ഇല്ലാത്ത ലെറ്റ്സ്. അതിന് പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞത്, നമ്മുടെ ഓൺലൈൻ ഫേസ് ടു ഫേസ് ഇന്ററാക്റ്റീവ് നല്ല ആക്റ്റീവ് പോളി സ്പോക്കൺ ഇംഗ്ലീഷ് IELTS ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം. മംഗ്ലീഷ് വേൾഡിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോയി നോക്കാമെന്നുണ്ടെങ്കിൽ ചാറ പല റിസൾട്ട്സ് അല്ലേ അവിടെ ഞാൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ സ്റ്റുഡൻസിനെയും IELTSന്റെ സ്റ്റുഡൻസിനെയും ഒക്കെ ഞാൻ അവിടെ ടാഗും ചെയ്തിട്ടുണ്ട്. അവർക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചും ചോദിക്കാം നമ്മളുടെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ട്, ഇഫക്റ്റീവ് ആണോ എന്നൊക്കെയുള്ളത്. നമ്മുടെ രീതി എന്താണ്, നിങ്ങളെ കൊണ്ട് ലൈവായി സംസാരിപ്പിച്ച് നിങ്ങളുടെ തെറ്റുകൾ ലൈവായിട്ട് തിരുത്തി തന്ന് നിങ്ങളെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ രീതി. അപ്പൊ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺഫിഡൻസ് ഒക്കെ നന്നായിട്ട് ഇംപ്രൂവ് ആകും. അതിന് ഞാൻ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പൊ നമ്മളുടെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് IELTS ക്ലാസ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളൂ, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് എടുത്ത് നമ്മൾ വിളിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ വേണ്ടിയിട്ടേക്കാം, നമ്മുടെ സ്റ്റാഫ് നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ നിങ്ങളുടെ സ്വന്തം മംഗ്ലീഷ് വേൾഡ് ഓൺലൈൻ അക്കാദമി. അപ്പൊ ഇനി നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഇതിലോട്ട് അപ്പോസ്ട്രോഫി ഇല്ലാത്ത ലെറ്റ്സ് അതെവിടെ നിന്ന് വരുന്നു എന്നുള്ളത് പഠിക്കാം. അത് സിമ്പിൾ അല്ലേ? അതെവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ ലെറ്റ് എന്ന് പറയുന്ന വെർബിനകത്ത് നിന്ന് വരുന്നതാണ്. നമ്മൾ എപ്പോഴും പഠിച്ചു, ഞാൻ പല വീഡിയോക്ക് അത് പറഞ്ഞിട്ടുണ്ട്, സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ നമ്മൾ വെർബിന്റെ എസ് ഫോം ആണ് എപ്പോഴും ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ സബ്ജക്ട് ഇവിടുത്തെ വെർബ് ഏതാണ്, ലെറ്റ് ആണ്. ഈ ലെറ്റ് എന്ന് പറയുന്ന വെർബിന്റെ മീനിങ് എന്താണ്, ടു അലാവ് അല്ലെങ്കിൽ ടു പെർമിറ്റ് എന്നാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ അനുവദിക്കുക എന്നുള്ള മീനിങ് ആണ് ലെറ്റിന് ഉള്ളത്. അപ്പൊ സബ്ജക്ട് സിംഗിൾ ആകുമ്പോൾ ലെറ്റിന്റെ കൂടെ നമ്മൾ ലെറ്റ്സ് ഇട്ട് കൊടുക്കും, ലെറ്റ്സ് ആയിട്ട് അത് മാറും. അതാണ് ഈ കിടക്കുന്ന ലെറ്റ്സ് എന്ന് പറയുന്ന സാധനം. സിംഗുലർ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, ഹിയർ, ഷിയർ, ഇറ്റ്, ഒരു വ്യക്തിയുടെ പേര്, അതൊക്കെ സിംഗുലർ സബ്ജക്ട്സ് ആണ്. അപ്പൊ സിംഗിൾ സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബിന്റെ എസ് ഫോം, അപ്പൊ ലെറ്റിന്റെ എസ് ഫോം ലെറ്റ്സ്. അതേസമയം സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിലോ, അതായത് നമ്മൾ ഫ്ലൂറലായിട്ട് എടുക്കുന്ന ഐ, യു, വി, ദേ, ഇതൊക്കെ ആണെങ്കിലും വെറും ലെറ്റ് എന്ന് മാത്രം എഴുതിയാൽ മതി, അവിടെ നമുക്ക് എസിന്റെ ആവശ്യം ഇല്ല. ഇനി നമ്മൾ സെന്റൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു വ്യത്യാസം വെച്ചു. അപ്പൊ ലെറ്റിന്റെ മീനിങ് എന്താണ്, അലാവ് അല്ലെങ്കിൽ ടു അലാവ് അല്ലെങ്കിൽ ടു പെർമിറ്റ് എന്നാണ്. ഇനി ഇപ്പൊ ഞാൻ ഒരു സെന്റൻസ് പറയാം നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാനായിട്ട്. ഐ അലാവ്ഡ് ഹിം ടു ടേക്ക് മൈ ബൈക്ക്. ഐ അലാവ്ഡ് ഹിം ടു ടേക്ക് മൈ ബൈക്ക്. അവനെ ഞാൻ എന്റെ ബൈക്ക് എടുക്കാൻ അനുവദിച്ചു. അത് തന്നെയാണ് ആ അലാവ് എടുത്ത് മാറ്റി ഇവിടെ ലെറ്റ് ഇടാവുന്നുണ്ടെങ്കിൽ ഐ ലെറ്റ് ഹിം ടേക്ക് മൈ ബൈക്ക്. ഐ ലെറ്റ് ഹിം ടേക്ക് മൈ ബൈക്ക്. ഇനി അടുത്ത സെൻസ് നോക്കി. മൈ വൈഫ് ലെറ്റ്സ് മീ ഡ്രിങ്ക് എ ബിയർ വൺസ് ഇൻ എ വീക്ക്. മൈ വൈഫ് ലെറ്റ്സ് മീ ഡ്രിങ്ക് എ ബിയർ വൺസ് ഇൻ എ വീക്ക്. അതെന്തുകൊണ്ടാണ് അവിടെ ലെറ്റ്സ് വന്നത്, അവിടെ എസ് കൂടെ വന്നിട്ടുണ്ട്, നമ്മുടെ എസ്. അതെവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ മൈ വൈഫ്, വൈഫ് സിംഗുലർ ആണ്, അതുകൊണ്ട് നമ്മൾ ലെറ്റിനെ എസ് ഫോം കൂടെ ചേർത്ത് ലെറ്റ്സ് എന്ന് എഴുതി വെച്ചു. അതാണ് നമ്മുടെ അപ്പോസ്ട്രോഫി ഇല്ലാത്ത ലെറ്റ്സ്. മൈ വൈഫ് ലെറ്റ്സ് മീ ഡ്രിങ്ക് എ ബിയർ വൺസ് ഇൻ എ വീക്ക് എന്ന് പറഞ്ഞാൽ എന്താ, മൈ വൈഫ് അലൗസ് മീ ടു ഡ്രിങ്ക് എ ബിയർ വൺസ് ഇൻ എ വീക്ക് എന്നാണ്. ഇപ്പൊ മനസ്സിലായി അതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത്. ഇനി നമുക്ക് അപ്പോസ്ട്രോഫി ഉള്ള എസും അപ്പോസ്ട്രോഫി ഇല്ലാത്ത ലെറ്റ്സും ചേർത്ത് ഒരു സെന്റൻസ് അങ്ങോട്ട് പറഞ്ഞു നോക്കാം. താഴെ Let's go to the bar if your wife lets you. Let's go to the bar if your wife lets
you. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് നോക്കി ലെറ്റ്സ് ഗോ ടു ദ ബാർ. അത് സജഷൻ അല്ലെ, ലെറ്റ് അസ് എന്നുള്ള മീനിങ് അല്ലേ അവിടെ ഉണ്ട്. ലെറ്റ്സ് ഗോ ടു ദ ബാർ. ഇനി കണ്ടീഷൻ ഉണ്ട്, ഇഫ് യുവർ വൈഫ് ലെറ്റ്സ് യു എന്ന് പറയാം, നിന്റെ വൈഫ് അനുവദിച്ചാൽ. ഇഫ് യുവർ വൈഫ് ലെറ്റ്സ് യു, എന്റെ വൈഫ് സിംഗിൾ അല്ലേ, ഇപ്പൊ ലെറ്റ്സ് യു. ഇപ്പൊ മനസ്സിലായി ആ വ്യത്യാസം എന്താണെന്നുള്ളത്. അത് മാത്രമല്ല, നമ്മളുടെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യണം. അത് മാത്രമല്ല പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, ഒരു കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നോട്ടിഫിക്കേഷന്റെ ബെല്ലുണ്ടല്ല, ബെല്ലൊക്കെ ഞെക്കി പൊടിച്ചിട്ടേ പോകാവുന്നേ. ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ട് വേണം പോകാനായിട്ട്. ഇപ്പൊ പിള്ളേർ ഹൃദയം തരാൻ മറക്കരുത്. ഏത് ഫോമിൽ, ലൈക്കിന്റെ ഫോമിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ എത്രയും പേര് ലൈക്ക് ചെയ്യുന്നു അതനുസരിച്ച് മാത്രമേ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യണം. അത് എനിക്ക് ചെയ്യുന്ന ഒരു ഫേവർ അല്ലേ ഗൈസ്. മാത്രമല്ല നമ്മൾ ഇനി ലൈവ് ക്ലാസ്സുകളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട് ഈ ഏപ്രിൽ വരുന്നുണ്ട്. അതിന്റെ ഒരു ഒരു അനൗൺസ്മെന്റ് വീഡിയോയും നമ്മൾ പുതിയതായിട്ട് പണിയുന്ന ഹെവി ഓഫീസിന്റെ വീഡിയോയും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഹൃദയം തരണം, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ദാറ്റ്സ് ഇറ്റ് ഗൈസ്. പീസ് ഔട്ട്.